എല്ലാവർക്കും ഒരിക്കൽ കൂടി കുട്ടനാടൻ ഫുഡ് സ്റ്റൈലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മളെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ് നിങ്ങൾക്കായിട്ട് ഇന്ന് അവതരിപ്പിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് നമ്മൾ ഇന്നൊരു ചിക്കൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ചമ്മന്തി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആൾക്കാരുള്ളപ്പോൾ ചവയ്ക്കാൻ പല്ലില്ലാത്തവര്, ചവച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവര്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ചവയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ ചമ്മന്തി വളരെ സിമ്പിളായ രീതിയിൽ ഉണ്ടാക്കാം. നമ്മൾ ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് നമ്മൾ ചിക്കൻ ചമ്മന്തിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ സവോള ചെറുതായിട്ട് കുത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചുമന്ന മുളക്, ഒരു 4 ചെറിയ ഉള്ളി കീറി വെച്ചിട്ടുണ്ട്, 2 തണ്ട് കരിവേപ്പില. ഇതുകൂടാതെ ഇതിലേക്ക് നമ്മൾ ഈ ചിക്കൻ ആദ്യം നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും, ഒരു നുള്ള് മഞ്ഞപ്പൊടിയും, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്താണ് നമ്മൾ ആദ്യം ഈ ചിക്കൻ ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ആ ചിക്കൻ നമുക്കൊരു പാത്രത്തിൽ വെച്ചിട്ട് ചിക്കൻ ആദ്യം പുഴുങ്ങിയെടുക്കാം. നമ്മുടെ ചിക്കൻ ചമ്മന്തിക്കുള്ള ചിക്കൻ അങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും അരിഞ്ഞു വെച്ചിരുന്ന സവാളയും ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇനി ഒരു മിക്സിയിലെടുത്ത് നമുക്ക് അടിച്ചെടുക്കണം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, 2 മുളക്, ഒരു 3-4 ഇതള് കറിവേപ്പില, പിന്നെ നമ്മുടെ ചിക്കനും കൂടെ വെച്ചിട്ട് നമുക്കത് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ അങ്ങനെ നല്ല മിക്സിയിൽ അരച്ച് നല്ല ചമ്മന്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ പച്ചമുളകും ആ മുളകും കരിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ചേർന്ന് അതൊന്ന് ഫ്രഷായി കിട്ടിയാൽ മതി. അതൊന്നും ഇതിനോട് അരഞ്ഞു ചേരണ്ട. ചിക്കനും നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് പല്ലൊന്നുമില്ലാതെ ചവയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല സുഖമാണ് ഇത് കഴിക്കാനായിട്ട്. ചിക്കൻ കഴിക്കാനുള്ള ആഗ്രഹം നടക്കുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ അരക്കി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി, നമുക്ക് അതിലിട്ടൊന്ന് കടുക് വറുത്തെടുക്കാം. ചട്ടി ചൂടായി, അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചട്നിയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ചട്നി അങ്ങനെ നമ്മുടെ കടുക് വറുക്കുകയാണ്. അത് ഈ ചട്ടിയിൽ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് കിട്ടാൽ മതി. ആ എണ്ണയിൽ കിടന്നിട്ട് നമ്മൾ നന്നായിട്ട് വെന്തതാണ്. അപ്പോൾ എന്നാൽ കടുക് വറക്കുന്നതിന് വേണ്ടി, കടുക് വറക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അതിന് കിട്ടും. നമ്മുടെ ഇപ്പം ആ മുളകൊക്കെ നല്ല ഫ്രഷായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. ഒരൽപ്പം പച്ചക്കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കരിവേപ്പില ചേർത്തതാണ് എങ്കിലും അങ്ങനെ നമ്മുടെ ചിക്കൻ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ ചമ്മന്തി അങ്ങനെ റെഡിയായിട്ടുണ്ട്. അത് നല്ല കണ്ടോ, അതിൻ്റെ കളറൊക്കെ കണ്ടോ. ഇപ്പം നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അത് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ചിക്കൻ കഴിക്കാനുള്ള ആഗ്രഹമുള്ളവർക്ക്, ചവച്ച് തിന്നാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ അടിപൊളിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നതിലേക്കും ബൈ.